ഇസ്രായേൽ ആരെന്നും അവരുടെ ശക്തി എന്തെന്നും സൂചന നൽകി പാകിസ്ഥാൻ. അവർ എവിടെയും കടന്നു ചെല്ലും, എവിടെയും അവരുണ്ട്, അത്ര ശക്തരാണ്. ലോകമാധ്യമങ്ങൾ മുഴുവൻ അവർക്ക് പിന്നിലുണ്ട്. മാധ്യമങ്ങൾ കൂടി ഇസ്രായേലിന് വേണ്ടി യുദ്ധം നടത്തുന്നു. പാക് മന്ത്രി ഷാ മഹമ്മൂദ് ഖുറേഷി ഇസ്രായേൽ ശക്തരാണെന്ന് അഭിപ്രായപ്പെടുന്നു. സംഭാഷണത്തിലുടനീളം ജൂതവിരുദ്ധതയും പ്രകടമായിരുന്നു. ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാൻ പരസ്യമായി ഹമാസിനെ അനുകൂലിക്കുന്ന രാജ്യമാണ്. ഇസ്രായേലിന് എന്ത് ശക്തിയുണ്ടെങ്കിലും അന്തിമ യുദ്ധത്തിൽ ഒടുവിൽ പരാജയപ്പെടുമെന്നും മുഹമ്മ ഖുറേഷി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ എന്നും ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാൻ പലസ്തീനൊപ്പമാണ് നിലയുറച്ചത്. എന്നാൽ ഇത് ആദ്യമായാണ് ഒരു ഇസ്ലാമിക രാജ്യം ഇസ്രായേലിന്റെ ശക്തിയെക്കുറിച്ച് പ്രസ്താവന ഇറക്കിയത്. ഒരു അഭിമുഖത്തിനിടെയാണ് പാക് മന്ത്രി ഷാ മഹമ്മൂദ് ഖുറേഷി ഇസ്രായേൽ ശക്തരാണെന്ന് അഭിപ്രായപ്പെട്ടത്. സംഭാഷണത്തിലുടനീളം ജൂതവിരുദ്ധതയും പ്രകടമായിരുന്നു. എല്ലായിടത്തും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ. അവർ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി മാധ്യമങ്ങൾ കൂടുതൽ സമയം നൽകുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എന്നാൽ ഇപ്പോഴുള്ള അവസ്ഥ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂതവിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ് പാക് മന്ത്രി ചർച്ചയിലുടനീളം സംസാരിച്ചത്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ 11 ദിവസമായി നടത്തുന്ന ഏറ്റുമുട്ടലിനെ കുറിച്ചും ഒരു മിനിറ്റിലേറെ പാക് മന്ത്രി സംസാരിച്ചു. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ താൻ ന്യായീകരിക്കുന്നില്ലെന്നും എന്നാൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിനോട് ക്ഷമിക്കുവാൻ തനിക്ക് സാധിക്കില്ലെന്നും ഖുറേഷി വ്യക്തമാക്കുന്നു. പലസ്തീന് മേൽ ഇസ്രായേലിന്റെ ആക്രമണം വംശീയ ഉന്മൂലനമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഖുറേഷി ഈ വിഷയത്തിൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് CNN അഭിമുഖം നടത്തിയത്. മേഖലയിൽ സമാധാനം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്നും പാക് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇന്ന് പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇസ്രായേലും പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് 11 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. 11 ദിവസത്തെ രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലിൽ പ്രത്യക്ഷ നഷ്ടം പാലസ്തീനാണ്. എന്നാൽ സമ്പദ് വ്യവസ്ഥയിലടക്കം ഇസ്രായേലിനും ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഇരുപക്ഷവും വെടിനിർത്താമെന്ന് സമ്മതിച്ചിരിക്കുന്ന സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം തുടരവേ നിർണായക തീരുമാനവുമായി പാകിസ്ഥാൻ ഇതിനു മുൻപ് രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിനെതിരെ ഉടൻ ജിഹാദ് പ്രഖ്യാപിക്കാൻ പാകിസ്ഥാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ട് ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTIയുടെ MP അസ്മ ഹദീദ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ നാശനഷ്ടം വിതച്ച ഒരൊറ്റ ആഗോള സംഭവ വികാസമായി ചരിത്രം ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഞങ്ങളുടെ മക്കളെല്ലാം ഇസ്രായേലിന് എതിരായ ജിഹാദിന് പ്രതിജ്ഞാബദ്ധമാണ്, അസ്മ ഹദീദ് പറഞ്ഞു. പാകിസ്ഥാൻ തെഹ്രിക് ഇ ഇൻസാഫ് ഈ പാർട്ടിയുടെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നും ജയിച്ച MP അസ്മ. ഇസ്രായേൽ സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിക്കുന്നു. ഇതിനെതിരെ ജിഹാദ് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ വ്യക്തി താനായിരിക്കുമെന്ന് അസ്മ ഹദീദ് പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. US വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയും അവർ വിമർശിച്ചു. കമല ഹാരിസിനെ സ്ത്രീത്വത്തിന്റെ തന്നെ നാണക്കേടെന്നായിരുന്നു ഹദീദ് വിശേഷിപ്പിച്ചത്. എന്നാൽ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇതിനോട് പ്രതികരിച്ചില്ല. PTA പാർട്ടിയും ഹദീദിന്റെ വൈകാരിക പ്രകടനത്തോട് പ്രതികരിച്ചിട്ടില്ല. ഇതാദ്യമായാണ് പാകിസ്ഥാനിൽ നിന്നും ഇസ്രായേലിനെതിരെ തുറന്ന ജിഹാദ് പ്രഖ്യാപനം നടക്കുന്നത്. പാകിസ്ഥാൻ ഇതുവരെ ഈ യുദ്ധത്തിൽ പരസ്യമായി നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് ഇസ്രായേലിനെ എതിർക്കുന്നതിലുള്ള പാകിസ്ഥാന്റെ വിമുഖതയാണെന്ന് വരെ വിമർശനം ഉയർന്നിരുന്നു. അതിനിടയിലാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്നത് ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക്, കർമാനൂസ്.